കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗുരുഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീനാഥ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാധികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സകണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സകണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുരേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി ഭാഷാത്യദേശതാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരകാമധാരിണി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. 15ാമത്തെ അധ്യായമാണ് നമുക്ക് തുടങ്ങേണ്ടത് അല്ലേ? അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താണ് 14ാമത്തെ അധ്യായത്തിൽ അവസാനിച്ചത്? എങ്ങനെയാണ്? യുധിഷ്ഠിരൻ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ് അല്ലെ. അപ്പോ അർജുനൻ എന്തുകൊണ്ടാണ് അർജുനൻ വിഷണ്ണനായിരിക്കുന്നത്? ആ വിഷണ്ണനായിരിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മളും യുധിഷ്ഠിരനും തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മൾക്കിവിടെ കാണാനായി സാധിക്കും. എന്താണത്? എന്താ വ്യത്യാസം? നമ്മളാണെന്നുണ്ടെങ്കിൽ ഇപ്പോ മുമ്പേ തന്നെ യുധിഷ്ഠിരൻ പറയുന്നുണ്ട് അല്ലെ, എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ അവസ്ഥകളൊക്കെ കാണുമ്പോൾ എല്ലാവരും വഞ്ചനയിലും ഒക്കെ അകപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തിരോധാനം ചെയ്തിട്ടുണ്ടാവാം എന്നുള്ള ഒരു മനസ്സിൽ തോന്നുന്നുണ്ട്, ശങ്ക വരുന്നുണ്ട് അവർക്ക്, യുധിഷ്ഠിരന്. പക്ഷെ അദ്ദേഹം അതാണോ ആദ്യം തന്നെ അർജുനനോട് ചോദിക്കുന്നത്? അല്ല. അപ്പൊ അതായത് മനസ്സിൽ ഇപ്പൊ എന്തുകൊണ്ടാണ് അർജുനന്റെ ദുഃഖത്തിന്റെ കാരണം എന്നുള്ളത് എല്ലാ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് ഓരോന്നായിട്ട് ചോദിക്കുന്നുണ്ട് അല്ലെ? ഇല്ലേ? അതില് പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും നിങ്ങൾ അപമാനിച്ചു, ആരെങ്കിലും ബഹുമാനം തന്നില്ലേ, അങ്ങനെ ഓരോന്നായിട്ടാണ് ആ ശ്ലോകത്തിൽ അങ്ങനെ പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് അല്ലെ. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനമാണ് എന്ത് ചോദിക്കുന്നത്? നിന്റെ ഉത്തമ സുഹൃത്തായിട്ടുള്ള ഭഗവാന്റെ തിരോധാനം ആയോ, അതുകൊണ്ടാണോ ഇത്രയും വിധിച്ചിരിക്കുന്നത് എന്നല്ലേ. അതിനു മുമ്പ് ഒരുപാട് ശ്ലോകങ്ങളിൽ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത് യുധിഷ്ഠിരൻ. അപ്പൊ നമ്മളാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അസംഷൻ എടുക്കും അല്ലെ, ഇന്ന കാരണം കൊണ്ടാണ് എന്നുള്ളത്. അങ്ങനെയല്ല. അപ്പൊ ഒരു രാജാവിന്റെ ഗുണമാണ് അവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും എങ്ങനെയാണ് എല്ലാം ആരാഞ്ഞ് വ്യക്തമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളായിട്ട് ഒരു ഓപ്ഷൻ എടുത്തിട്ട് പോവുകയല്ല ചെയ്യുന്നത്. എല്ലാവരും വരായികളും എന്തൊക്കെയായിരിക്കാം കാരണങ്ങൾ എന്നുള്ളത്. ഇപ്പൊ ഇതൊരു കാര്യത്തില് ഒരു ദുഃഖത്തിന് പോലും യുധിഷ്ഠിരൻ എത്ര കാര്യങ്ങളാണ് ചോദിക്കണേ നോക്കൂ. അതില് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അല്ലെ. എത്രാമത്തെ ശ്ലോകത്തിലാണ് ചോദിക്കുന്നത്? എന്താണ്? അമംഗളകരമായ വാക്കുകളാൽ ആരെങ്കിലും അപമാനിച്ചുവോ? അതുപോലെ തന്നെ നിന്റെ ആരോഗ്യസ്ഥിതിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇനി മറ്റുള്ളവര് അനാദരവും അവഗണനയുമാണോ ദുഃഖത്തിന് കാരണം? അങ്ങനെ എത്ര കാര്യങ്ങളാണ് ചോദിക്കുന്നത് നോക്കൂ അല്ലേ. അപ്പൊ എന്താണ് ആർക്കെങ്കിലും, പിന്നെ അടുത്തത് ഒരു ചോദ്യം എന്താണ് ചോദിക്കുന്നത്? അഭ്യർത്ഥിച്ചവന് ദാനം നൽകാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നൽകിയ വാഗ്ദാനം നിറവേറ്റാനോ നിനക്ക് കഴിയാതെ വന്നുവോ? ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത് എല്ലാം അല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട്
അപ്പൊ ഒരു ചാൻസ് പോലും വിടുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ് അർജുനനോട്. ഏതാണ് നിന്നെ വിഷമിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഇവിടുത്തെ ഈ അധ്യായത്തിന്റെ പേര് പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു എന്നുള്ളതാണ്. ഇതില് പാണ്ഡവരുടെ തിരോധാനമാണ് ഈ അധ്യായം നമ്മളെ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കിടക്കാട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച. പിന്നെ കാണാം. മാതാജി ഇപ്പൊ മുകളിലിരിക്കുക. ഞാനിപ്പോ താഴത്തുനിന്ന് മുകളിലേക്ക് ആക്കിയതാ. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊടു. സൂത ഉവാച. കൃഷ്ണോ പ്രാത്രാരാജ്ഞാ വികൽപ്പിതഃ. ചൊല്ലിക്കോളൂ. കൃഷ്ണ സഭാ കൃഷ്ണോ ഭാത്ര രഞ്ജാവികൽപ്പിതാ. ശങ്കാസ്പദം രൂപം കൃഷ്ണ വിശ്ലേഷകർഷിതഃ. നാനാശങ്കാസ്പദം രൂപം കർഷിതാഃ. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു, ഏവം ഇപ്രകാരം കൃഷ്ണ സഖ കൃഷ്ണന്റെ കീർത്തിമാനായ മിത്രം, കൃഷ്ണഃ അർജുനൻ, ഭ്രാത്ര അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനാൽ, രാജാവ് യുധിഷ്ഠിരൻ വികൽപ്പിതഃ രാജാവ് യുധിഷ്ഠിരൻ വികൽപ്പിതഃ ഊഹാപോഹങ്ങൾ നടത്തി, നാനാവിധങ്ങളായ ശങ്ക ആസ്പദം നിരവധി സംശയങ്ങളെ ആസ്പദമാക്കി, രൂപങ്ങൾ കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാൻ വിശ്ലേഷ വിയോഗ വികാരങ്ങളാൽ കർഷിതഃ അത്യന്തം വിരഹകാതനായി തീർന്നു. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സുധ ഗോസ്വാമി പറഞ്ഞു, മഹാരാജാവ് യുധിഷ്ഠിരന്റെ അനുമാനപരങ്ങളായ അന്വേഷണങ്ങളാലും അതിലുപരി കൃഷ്ണനിൽ നിന്നുള്ള വേർപാടിന്റെ തീവ്ര വികാരത്താലും ശ്രീകൃഷ്ണ ഭഗവാന്റെ കീർത്തി കേട്ട മിത്രമായ അർജുനൻ ദുഃഖാർത്ഥനായി തീർന്നു. അപ്പൊ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. മൂത്ത ജ്യേഷ്ഠനാണ്, ഒരുപാട് സ്നേഹമാണ്, ബഹുമാനമാണ് അർജുനന്. അപ്പോ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തിനാണ് നീ വിഷമിച്ചിരിക്കുന്നത്? അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും തോറും ദുഃഖം കൂടുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കും അങ്ങനെയാണല്ലേ. ആരെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് സങ്കടപ്പെട്ടിരിക്കുന്നത് ചോദിക്കുമ്പോ എനിക്ക് അറിയാൻ തുടങ്ങും. അങ്ങനെയൊക്കെ വരും. പറയാൻ പറ്റാത്ത കാര്യം. അതെ, അപ്പൊ സഹിക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതുപോലെ സ്നേഹമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുമ്പോൾ ദുഃഖം കൂടും അല്ലെ. അപ്പൊ അതാണ് കൃഷ്ണനിൽ നിന്നുള്ള വേർപാടിന്റെ, അതും ഭഗവാന്റെ ആ വേർപാടിന്റെ ആ ദുഃഖം സഹിക്കാനായിട്ട് അർജുനന് കഴിഞ്ഞിട്ടില്ല, അതിൽ നിന്ന് മേലെ വരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് വളരെയധികം ദുഃഖിതനായി തീർന്നു. വീണ്ടും കുറച്ചും കൂടി ദുഃഖം കൂടുകയാണ് ചെയ്യുന്നത് ഇത് കേൾക്കുമ്പോ. ഭാവാർത്ഥം. ചില പ്രപാദിക്ക് ജയ്. തീവ്ര ദുഃഖത്താൽ അർജുനന്റെ കണ്ഠം ഇടറി. അതുകൊണ്ട് തന്നെ മഹാരാജാവ് യുധിഷ്ഠിരന്റെ അനുമാനപരമായ നാനാവിധ അന്വേഷണങ്ങൾക്ക് നേരാവണ്ണം മറുപടിയേകുവാൻ അദ്ദേഹത്തിന് സാധ്യമായില്ല. അപ്പൊ എന്താണ്, അദ്ദേഹത്തിന്റെ സ്വരൊന്നും വരുന്നില്ല. ചോക്കാവാന്ന് പറയില്ലേ, കണ്ഠമിടറുക എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞിട്ട് വാക്കുകളൊന്നും വരുന്നുണ്ടായിരുന്നില്ല അർജുനന്. ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശോകേന ശുഷ്യദുദ്ധന സരോജോ കഥപ്രഭഃ വിഭും വിഭും തമേവാനുസ്മരൻ ശക്നോതി പ്രതിഭാഷിതും. ഹരേ കൃഷ്ണ. ശോകേന വിയോഗ ദുഃഖം ഹേതുവാകയാൽ, ചുഷ്യത് വദന വായന വരണ്ടു. വായ വരണ്ടു എന്നാണ് കേട്ടോ, അവിടെ വായന എന്നല്ല. സരോജഃ സരോജസമാന ഹൃദയം, കഥ നഷ്ടപ്പെട്ടു. പ്രഭവഃ ദേഹകാന്തി, വിപും പരമോന്നതൻ, തം ശ്രീകൃഷ്ണ ഭഗവാന് ഏവ നിശ്ചയമായും അനുസ്മരിച്ചുകൊണ്ട്, ന കഴിഞ്ഞില്ല, അശക്നോ കഴിവുണ്ടാവുക, പ്രതിഭാഷിതും നേരാവണ്ണം മറുപടി പറയുക. വിവർത്തനം. ചില പ്രപാദിക്ക് ജയ്. ദുഃഖാധിക്യത്താൽ അർജുനന്റെ വായും ഹൃദയാംബുജവും വരണ്ടിരുന്നു.
ആകയാൽ അദ്ദേഹത്തിന്റെ ശരീര തേജസ് എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ പരമപുരുഷ ഭഗവാനെ സ്മരിച്ചതിനാൽ ഒരു വാക്ക് പോലും പ്രതിവചിക്കുവാൻ അദ്ദേഹത്തിന് ആയില്ല. ദുഃഖാധിക്യത്താണ്, അതായത് ദുഃഖം സഹിക്കാൻ പറ്റുന്നില്ല അർജുനന് അല്ലെ. അപ്പൊ എന്താ പറയാ, വായ വരണ്ട, നമ്മൾക്ക് വാക്കുകൾ വരില്ല അല്ലെ, ഡ്രൈ ആയ മാറിയുണ്ടാവും. അപ്പൊ അതെ. അതുപോലെ എന്താണ് വരണ്ടിരിക്കുന്നത് ഇവിടെ? ഹൃദയ അംബുജവും, താമര പോലെയുള്ള ഹൃദയം എന്നാണ് പറയുന്നത് ഇവിടെ അർജുനന്റെ. അത്രയും പരിശുദ്ധമായ നിർമ്മലമായ ഹൃദയമാണ്. ആ ഒരു ഹൃദയവും വരണ്ടിരിക്കുകയാണ്. ഹൃദയം വരില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഹരേ കൃഷ്ണ. ശബ്ദം പുറത്തേക്ക് വരില്ല. അതല്ല, അത് വായല്ലേ. ഹൃദയം വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? സ്നേഹാധിക്യം, ഭഗവാനുള്ള സ്നേഹാധിക്യം കൊണ്ട് ഭഗവാനിൽ ആ സ്നേഹം ഇല്ലാതാവുക, നമ്മളുടെ എന്താ പറയാ, എല്ലാം നഷ്ടപ്പെടുക എന്ന് പറയില്ലേ, ആ ഒരവസ്ഥ. അതുകൊണ്ടാണ് വരല എന്ന് പറയുന്നത്. അവിടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കേണ്ടത് സ്നേഹമാണ്. ആ ഭഗവാനോടുള്ള സ്നേഹമാണ് നിറഞ്ഞിരുന്നത്. ഭഗവാൻ ദൂരേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആ വിപ്രലംബഭാവമാണ് കാണിക്കുന്നത് അർജുനന്റെ. ഒരുപാട് ദുഃഖം കൊണ്ട് അത് വരണ്ടു പോയിരിക്കുകയാണ്, ഡ്രൈ ആയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. സ്നേഹമെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ എന്ന് പറയില്ലേ, അതാണ്. ഹൃദയാംബുജവും വരണ്ടിരുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ, അപ്പൊ എന്താ നമ്മൾക്കറിയാം അല്ലെ, ഒരുപാട് ദുഃഖിച്ചിരിക്കുന്ന, ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഫേസ് എങ്ങനെയാ ഉണ്ടാവുക? എപ്പോഴും ഉത്കണ്ഠാഭരിതമായിരിക്കും. ഒരിക്കലും ഒരു സന്തോഷം നമുക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സ് ശാന്തമാണെങ്കിൽ, സ്വസ്ഥമായ ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കണ്ണുകളിലും കാണാനായിട്ട് സാധിക്കും. മുഖത്തിനൊരു പ്രകാശം ഉണ്ടാവും. അതായത് മനസ്സിന്റെ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ മുഖം ഉണ്ടാവുക മിക്കവാറും. ഇതിൽ നിന്ന് നമ്മുടെ ശരീര തേജസ് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ അതാണ്, ഒരാളെ ദുഃഖിക്കുന്ന ഒരാളെയും വളരെ സന്തോഷവാനായിരിക്കുന്ന ഒരാളെയും നമുക്ക് നേരിട്ട് കണ്ടാ അറിയാം അല്ലെ, അറിയില്ലേ? തിരിച്ചറിയാൻ പറ്റും. തിരിച്ചറിയാൻ പറ്റും. അതെങ്ങനെയാ അറിയുന്നത്? അവരുടെ ഫേസ് ഒക്കെ ഇങ്ങനെ വാടിയിരിക്കും. മുഖം എന്താ വാടിയിരിക്കുന്നുണ്ടല്ലോ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. അതാണ്, ആ തേജസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സിന്റെ വികാരങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മളുടെ മുഖമായാലും നമ്മുടെ ശരീരമായാലും പുറത്തേക്ക് കാണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ശരീരത്തിന്റെ അവസ്ഥയേക്കാൾ മനസ്സിന്റെ അവസ്ഥയാണ് നമ്മളെ ബാധിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീര തേജസ് എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ പരമപുരുഷ ഭഗവാനെ സ്മരിച്ചതിനാൽ ഒരു വാക്ക് പോലും പ്രതിവചിക്കുവാൻ അദ്ദേഹത്തിനായില്ല. അപ്പൊ ഭഗവാനെ സ്മരിച്ചത് കൊണ്ട് എന്താണ്, അപ്പൊ ഭഗവാന്റെ സ്മരണയാണ് മുഴുവൻ. അപ്പൊ വിട്ടുപോയില്ലോ, ഭഗവാൻ തിരോധാനം ചെയ്തുവല്ലോ എന്നുള്ള ആ സ്മരണയില് യുധിഷ്ഠിരൻ ചോദിക്കാൻ എന്നതിനൊന്നും മറുപടി പറയുന്നില്ല. ഒരു ആ ചിന്തയില് ആണ്ട് പോവുകയാണ് ചെയ്യുന്നത് ആര്? അർജുനൻ. ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. കച്രേണ സസ്തഭ്യ ശുചഃ പാണിനാമൃച്ഛ നേത്രയോഃ പരോക്ഷേണ സമുന്നദ്ധ പ്രണയോത്കണ്ഠ്യ കാതരഃ. എന്ന പ്രയാസത്തോടെ സംസ്തഭ്യ, ശക്തിയെ തടഞ്ഞ്, ശുദ്ധ യോഗ ദുഃഖത്തിന്റെ, പാണിന അദ്ദേഹത്തിന്റെ കരങ്ങളാൽ, ആമൃച്യ തുടച്ചുകൊണ്ട്, നേത്രയോഹോ നേത്രങ്ങൾ, പരോക്ഷേണ കാഴ്ചയ്ക്ക് അപ്പുറമാകയാൽ, സമുന്നദ്ധ വർത്തമാനമായ, പ്രണയ ഔത്കണ്ഠ്യ സ്നേഹത്തെക്കുറിച്ച് ഔത്സുക്യത്തോടെ ചിന്തിച്ച്, കാതരക വൈഷമ്യത്തിലായി. വിവർത്തനം. നേത്രങ്ങൾ ശ്രീലപ്രപാദ് നേത്രങ്ങൾ നിറഞ്ഞ ശോക അശ്രുക്കളെ അദ്ദേഹം വളരെ ആയാസപ്പെട്ട് നിയന്ത്രിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ദൃഷ്ടിപഥത്തിന് അതീതനാവുകയാൽ അത്യന്തം ദുഃഖിതനായിരുന്ന അദ്ദേഹത്തിന് ഭഗവാനോട് വർത്തമാനമായി സ്നേഹം അനുഭവപ്പെട്ടു. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ ഇല്ല അല്ലെ. അപ്പൊ അതിന് കണ്ണീന്നൊക്കെ ഇങ്ങനെ കണ്ണുനീര് വരികയാണ്. അപ്പൊ ജ്യേഷ്ഠന്റെ മുമ്പിൽ കരയരുത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നിയന്ത്രിക്കുകയാണ് അർജുനൻ. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണ്, തന്റെ ദൃഷ്ടി, ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ, അതായത് മുമ്പിലില്ല അല്ലെ, അതുവரைക്കും ഭഗവാന്റെ കൂടെയാണ് ഉണ്ടായിരുന്നത്. ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം അദ്ദേഹം മുന്നിലില്ല. അപ്പോ എന്താണ്, പെട്ടെന്ന് ഭയങ്കരമായിട്ട് സ്നേഹം. അപ്പൊ നമ്മള് പറയില്ലേ, ഒരാൾ ഇല്ലാതാവുമ്പോഴാണ് അതിന്റെ വില അറിയാന്ന്, കേൾക്കാറുണ്ടാവും. സാധാരണ നമ്മൾ പറയാറുള്ള ഒരു ചൊല്ലാണ് അല്ലെ. എന്താണ്, നമ്മളിപ്പോ സാധാരണ അമ്മമാരൊക്കെ ആണെങ്കിൽ മക്കളെ ചീത്ത പറയുമ്പോ നമ്മൾ സാധാരണ പറയാറുണ്ട്, എന്താണ്, ഞാൻ ഇല്ലാതാവുമ്പോഴാണ് വില അറിയുള്ളൂ. ആ വില അറിയാം നമ്മൾ പറയാറുണ്ട്, സ്ഥിരം പറയാറുണ്ട് അല്ലെ. അതാണ്, ഒരാൾ ഇല്ലാതാവുമ്പോഴാണ് അവരെന്തൊക്കെ നമ്മൾക്ക് ചെയ്തു തന്നിരുന്നു, അവരെത്രത്തോളം നമ്മളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾക്ക് മനസ്സിലാവുക.
അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇല്ലാണ്ടാവുമ്പോഴാണ് ആ ഓരോ നിമിഷങ്ങളും അർജുനന്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. കാലം മുതൽ അർജുനന്റെ കൂടെ ഭഗവാന്റെ കൂടെ കളിച്ചതും അദ്ദേഹത്തോടു കൂടിയിട്ടാണ് ഒരുപാട് കാലം അവരുടെ കൂടെ എപ്പോഴും പാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ ഓരോ സന്ദർഭങ്ങളിൽ ഭഗവാൻ ഓരോ സമയത്തും അവരെ രക്ഷിച്ചതും അതുപോലെ തേരാളിയായത് അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് അർജുനന്റെ മനസ്സിൽ വരികയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭഗവാനോട് വർത്തമാനമായി ഒരുപാട് സ്നേഹം തോന്നുകയാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ ഞാൻ എന്തായിരുന്നുണ്ടാവും എന്നുള്ള ആ ഒരു തോന്നൽ വരുന്നത്. ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാദിഷു സംസ്മരൻ. ചൊല്ലിക്കോളൂ. സഖ്യം മൈത്രീം സൗഹൃദം സംസ്മരൻ നൃപമഗ്രജ മിഥ്യാഹ ബാഷ്പഗദ്ഗദയാ ഗിരാ. ഹരേ കൃഷ്ണ. സഖ്യം ഗുണാകാംക്ഷയോടുള്ള, മൈത്രിയും അനുഗ്രഹം, സൗഹൃദം ഗാഠബന്ധം, സാരഥ്യ ആദിഷു സാരഥിയായി തീർന്നതിൽ, സംസ്മരൻ ഇവയൊക്കെ സ്മരിച്ചുകൊണ്ട്, നൃപം രാജാവിനോട്, അഗ്രജം മൂത്ത സഹോദരൻ, ഇതി ഇപ്രകാരം, ആഹാ പറഞ്ഞു, ബാഷ്പ ഗാഠമായി നിശ്വസിച്ചുകൊണ്ട്, കത്കഥയ പരവേശത്തോടെയുള്ള, ഗിരാവാക്കുകളാൽ. വിവർത്തനം. ശ്രീലപ്രപാദിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെയും അവിടുത്തെ ശുഭാശംസകളും ആശീർവാദങ്ങളും ഉറ്റ കുടുംബ ബന്ധങ്ങളും സാരഥ്യവും സ്മരിച്ച അർജുനൻ ദീർഘമായി വിശ്വസിച്ച് ഗദ്ഗദത്തോടെ സംസാരിക്കാൻ ആരംഭിച്ചു. അപ്പൊ എന്താണ്, ആ ഭഗവാനെ കുറിച്ച് ആലോചിച്ചു. പിന്നെന്താണ്, അദ്ദേഹത്തിന്റെ ശുഭ ആശംസകള് ആശീർവാദങ്ങള്, ഇനി എല്ലാവരെയും അവിടെയുള്ള എല്ലാവരെയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എന്താണ് പിന്നെയാണ് നോക്കൂ സാരഥ്യവും. അതാണ് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിന്റെ ഓരോ ഏടുകളും ഓരോ പേജുകളും തുറന്നു നോക്കുകയാണ് അർജുനൻ. ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് മാതിരി ഒരു മൂവി കാണുന്നത് പോലെ ഇങ്ങനെ കാണുകയാണ് ആ ഭഗവാനുമായിട്ടുള്ള ഓരോ സന്ദർഭങ്ങളും അതിന്റെ സാരഥ്യവും എല്ലാം സ്മരിച്ച് അർജുനൻ എന്താണ് ദീർഘമായി വിശ്വസിച്ച് ഗദ്ഗദത്തോടെ, അതായത് പ്രോപ്പറായിട്ടല്ല സംസാരിക്കുന്നത്, ഇപ്പോഴും ആ ഒരു സങ്കടം ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ സങ്കടപ്പെട്ട് സംസാരിക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഗദ്ഗദത്തോടു കൂടിയിട്ടാണ് സംസാരിക്കാൻ ആരംഭിക്കുന്നത്. വാക്കുകൾ ശരിക്കും വരുന്നില്ല അർജുനന്. ഭാവാർത്ഥം. ശ്രീലപ്രപാദിക്ക് ജയ്. തന്റെ ശുദ്ധഭക്തനുമായുള്ള എല്ലാ ബന്ധങ്ങളിലും പരമപുരുഷൻ പരിപൂർണനാകുന്നു. സാഹോദര്യ ബന്ധത്തിൽ പരസ്പര വിനിമയം ചെയ്യുന്ന ശുദ്ധഭക്തരുടെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ശ്രീ അർജുനൻ. അർജുനനുമായുള്ള ഭഗവാന്റെ വ്യവഹാരങ്ങളാകട്ടെ ഏറ്റവും പരിപൂർണ തലത്തിലുള്ള സഖ്യത്തിന്റെ പ്രകടനമാകുന്നു. അപ്പൊ ഒരു ശുദ്ധഭക്തനാണ്, അതായത് ഭഗവാനുമായിട്ട് ഏത് തരത്തിലൊക്കെയാണ് സാധാരണ ബന്ധങ്ങളിൽ നമ്മൾ ഉണ്ടാവുക? 5 തരത്തിലുള്ള ഭാവങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. വാത്സല്യം, സഖ്യം, വാത്സല്യം, സഖ്യം, മാധുര്യം, ശാന്തം, ദാസ്യം, അതൊക്കെയാണ് അല്ലെ. അപ്പൊ അതിൽ ഏത് ബന്ധങ്ങള്, അപ്പൊ ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും പരമപുരുഷൻ പരിപൂർണനാകുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായിട്ട് അതൊരു സുഹൃത്താണെങ്കിൽ ഒരു പൂർണ്ണ സുഹൃത്താണ് ഭഗവാൻ. ഒരു എന്താണ് വാത്സല്യം, സഖ്യ അതാണ് സുഹൃത്ത് അല്ലെ. അതിന് മാധുര്യ രഹസ്യത്തിലാണെങ്കിലോ ഭഗവാൻ അത്രയും ഇതാണ്. ഇപ്പൊ ഇത്രയും 16,108 ഭാര്യമാരുണ്ടായിരുന്നു ഭഗവാന്. ഒരാൾക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ അദ്ദേഹം വേറൊരു ആളുടെ ഭർത്താവാണെന്ന്? ഹരേ കൃഷ്ണ. എല്ലാവരും വിചാരിക്കുന്നതാണ് എന്റെ മാത്രമാണ്, എന്റെ സ്വന്തമാണ് എന്നുള്ളതാണ്. അതാണ്. അപ്പൊ ഏത് തരത്തിലുള്ള ഒരു ബന്ധം എടുത്തു കഴിഞ്ഞാലും അതിൽ ഭഗവാൻ പൂർണ്ണനാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാനെ പോലെ ഒരു കുട്ടി യശോദാമ്മയ്ക്കോ നന്ദഭഗവാനോ കിട്ടിയ പോലെ ഒരു ബാല്യം, അതായത് മകനെ കുറിച്ചുള്ള ഒരു ബാല്യം, വേറെ ബാല്യസ്മരണകള്, മക്കളെ കുറിച്ചുള്ള ബാല്യസ്മരണകൾ വരുമ്പോ അതിൽ ഏറ്റവും ഉന്നതമായിട്ട് യശോദാമ്മയും നന്ദഗോപനും തന്നെയായിരിക്കും അല്ലെ. അതുപോലെ വേറൊരു ബാല്യലീലകൾ നമ്മൾക്ക് കേൾക്കാനോ അറിയാനോ സാധിക്കോ? ഇല്ല. അപ്പൊ അതാണ് പറയുന്നത്, ഏത് ബന്ധത്തിലാണെന്നുണ്ടെങ്കിലും ഭഗവാൻ പരിപൂർണനാണ്. അപ്പൊ സാഹോദര്യ ബന്ധത്തിൽ പരസ്പര വിനിമയം ചെയ്യുന്ന ശുദ്ധഭക്തരുടെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ശ്രീ അർജുനൻ. അപ്പൊ ഇവിടെ അർജുനനെ പറ്റിയിട്ടാണ് പറയുന്നത്. നോക്കൂ, സാഹോദര്യ ബന്ധത്തിൽ പരസ്പരം വിനിമയം ചെയ്യുന്ന ശുദ്ധഭക്തരുടെ, അതായത് ആ ഒരു ലെവലാണ് അർജുനനുള്ളത്. അർജുനനുമായുള്ള ഭഗവാന്റെ വ്യവഹാരങ്ങളാകട്ടെ ഏറ്റവും പരിപൂർണ തലത്തിലുള്ള സഖ്യത്തിന്റെ പ്രകടനമാണ്. ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും മേലെ ഉണ്ടാവില്ല അല്ലെ. ആരെങ്കിലും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ഈ ലോകം മുഴുവൻ കാൽക്കീഴിലാണ്. അത് കഴിഞ്ഞിട്ടും തന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു തേരാളിയായിട്ട് പോവാനായിട്ട് അത്രയും ഉയർന്ന ആൾക്കാര് സമ്മതിക്കുമോ?
അതായത് ഒരു കാറിന്റെ ഡ്രൈവർ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പറ്റും. നമ്മുടെ സുഹൃത്തിന്റെ ആണെങ്കിലും ഡ്രൈവറായിട്ട് ജോലി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഒന്ന് ബാക്ക് അടിക്കും അല്ലേ? അപ്പൊ ഒന്ന് ഭഗവാനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ അതിൽ ഒരിക്കലും ഒരു അപാകത കാണുന്നില്ല. ഏത് ബന്ധമാണെങ്കിലും ഏത് തൊഴിലാണെങ്കിലും ഈക്വൽ ആണ് എന്നുള്ളത് ഭഗവാൻ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഭഗവാൻ അർജുനന്റെ അഭ്യുദയകാംക്ഷി മാത്രമല്ല, ഹിതകാരിയുമായിരുന്നു. ആ മൈത്രിയെ കൂടുതൽ പരിപൂർണനാക്കാൻ സുഭദ്രയുടെ വിവാഹം അർജുനനുമായി ഒരുക്കി അദ്ദേഹത്തെ ഭഗവാൻ സ്വന്തം കുടുംബ ബന്ധുവാക്കി തീർക്കുകയും ചെയ്തു. അതിനെല്ലാം ഉപരി യുദ്ധത്തിൽ ഉണ്ടായേക്കാവുന്ന അപായങ്ങളിൽ നിന്നും തന്റെ സഖാവിനെ രക്ഷിക്കുവാൻ അർജുനന്റെ തേരാളിയാകാമെന്ന് ഭഗവാൻ സമ്മതിച്ചു. ലോകത്തിൽ പാണ്ഡവരുടെ ഭരണം സുസ്ഥാപിച്ചപ്പോൾ ഭഗവാൻ യഥാർത്ഥത്തിൽ സന്തുഷ്ടനായി തീർന്നു. ഇവയൊക്കെ ഒന്നായി സ്മരിച്ച അർജുനൻ ഇത്തരത്തിലുള്ള ചിന്തകളാൽ പരവശനായി തീർന്നു. അപ്പൊ എന്തൊക്കെയാണ് ആലോചിക്കുന്നത് എന്ന് പറയാണ് ഇവിടെ. അർജുനൻ എന്തൊക്കെയാ ആലോചിച്ചത്? എന്താണ് അദ്ദേഹത്തിന്റെ ആ ഒരു സുഹൃത്ത് ബന്ധം എത്രയും ഉദാത്തമാണ് എന്നുള്ളതാണ്. അതിനൊക്കെ എന്താണ് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് തന്റെ സഹോദരിയായ സുഭദ്രയെ കൊണ്ട് അർജുനനെ വിവാഹം കഴിപ്പിച്ചത് അല്ലെ? അതിനുശേഷം തേരാളിയായി. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സ്മരിച്ച് അർജുനന് കൂടുതൽ കൂടുതൽ സങ്കടം വരികയാണ് ചെയ്യുന്നത്. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. ചൊല്ലിക്കോളൂ കേട്ടോ. വഞ്ചിതോഹം മഹാരാജ കരുണാ ബന്ധുരൂപിണ യേന മേ പഹൃതം തേജോ ദേവവിസ്മാപനം മഹത്. ഹരേ കൃഷ്ണ. അർജുന ഉവാച. അർജുനൻ പറഞ്ഞു. വഞ്ചിതഃ അദ്ദേഹത്താൽ ഉപേക്ഷിക്കപ്പെട്ടു. അഹം ഞാൻ സ്വയം മഹാരാജ അല്ലയോ രാജാവേ, കരുണ പരമപുരുഷനാൽ, ബന്ധുരൂപിണ ഉറ്റ സുഹൃത്ത് എന്ന പോലെ, ഏന ആരാൽ, മേ എന്റെ, അപഹൃതം ഞാൻ അപഹരിക്കപ്പെട്ടു, തേജക ശക്തി, ദേവന്മാർ, വിസ്മാപനം വിസ്മയിപ്പിക്കുന്ന, മഹത് അമ്പരിപ്പിക്കുന്ന, വിവർത്തനം ചിലപ്രപാദിക്ക് ജയ്. അർജുനൻ പറഞ്ഞു, അല്ലയോ രാജാവേ, എന്നെ ഒരു ഉറ്റ സുഹൃത്തിനെ പോലെ തന്നെ കരുതി പെരുമാറിയിരുന്ന പരമദിവ്യോത്ത പുരുഷനായ ഹരി എന്നെ ഏകനായി ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. അങ്ങനെ ദേവന്മാരെ പോലും വിസ്മയിപ്പിച്ചിരുന്ന എന്റെ അമ്പരിപ്പിക്കുന്ന ശക്തി മേലിൽ എന്നോടൊപ്പമില്ല. അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ പറയുന്നത്? പറയാണ്, അതായത് ആ പരമദിവ്യോത്തമനായിട്ടുള്ള ഹരി എന്നെ ഏകനായി ഉപേക്ഷിച്ചു പോയിരുന്നു, എനിക്കിനി ആരും ഇല്ല. ഇത്രയും പറയുന്നത് ആരോടാണ്? സ്വന്തം സഹോദരനോടാണ് അല്ലെ? അപ്പൊ ആ ബന്ധം എന്ന് പറയുന്നത് എത്ര ഉദാത്തമാണെന്ന് ആലോചിച്ച് നോക്കൂ. ശുദ്ധഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാനുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞിട്ട് വേറെ എന്തും ഉള്ളൂ. അപ്പൊ അതാണ് ഞാൻ ഏകനായി എന്ന് തോന്നുകയാണ്. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ ഏകനാണ്. അത് തന്നെയാണ് യാഥാർത്ഥ്യം അല്ലേ? അപ്പൊ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും അത് തന്നെയാണ്. ഭഗവാനെ നമ്മൾ ഉപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നിലനിൽപ്പില്ല. വേറെ എന്ത് ബന്ധങ്ങളും ശാശ്വതമല്ല അല്ലേ? അപ്പൊ അങ്ങനെ ദേവന്മാരെ പോലും വിസ്മയിപ്പിച്ചിരുന്ന എന്റെ അമ്പരിപ്പിക്കുന്ന അതാണ്. അപ്പൊ വീണ്ടും അർജുനൻ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ട് എന്താണ് ഇതിൽ നിന്ന് നമ്മൾക്ക് അറിയാം അർജുനൻ ഒരു ശുദ്ധ ഭക്തനാണെന്ന്. കാരണം എന്താണ് പറയുന്നത്? ഭഗവാൻ എന്നെ ഏകനായി ഉപേക്ഷിച്ചു പോയിരിക്കുന്നു, അതോടെ എനിക്ക് ഏത് ശക്തിയും ഇല്ല. അപ്പൊ ഇതുവരെ മറ്റുള്ളവരെ എല്ലാം അമ്പരിപ്പിച്ചിരുന്ന ശക്തി ആരുടേതാണെന്നാണ് അർജുനൻ പറയുന്നത്? ഭഗവാന്റെയാണ്. എന്റേതായിട്ട് ഒന്നുമില്ല. ഭഗവാനാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നത്. ഭഗവാൻ ഉപേക്ഷിച്ചു. അപ്പൊ അതോടുകൂടി ആ ഭഗവാന്റെ ശക്തി എന്നിൽ നിന്ന് പോയി എന്ന് പറയുകയാണ്. ഈ ഒരു ഭാവമാണ് നമ്മളും വളർത്തിയെടുക്കേണ്ടത്. നമ്മളുടേതായിട്ട് നമ്മൾ ഈ ലോകത്ത് വരുമ്പോൾ ഒന്നും നമ്മളെ കൊണ്ടുവരുന്നില്ല. ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴും നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പൊ എന്ത് നമ്മൾ അനുഭവിക്കുന്നതായാലും അത് ഭഗവാന്റേതാണ്. ഈ ലോകത്ത് നമ്മളുടേതായിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾക്ക് അഹങ്കരിക്കാനായിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ദേവന്മാരെ പോലും വിസ്മയിപ്പിച്ചിരുന്ന എന്റെ അമ്പരപ്പിക്കുന്ന ശക്തി മേലിൽ എന്നോടൊപ്പമില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീത 10:41 ഭഗവാൻ ഇപ്രകാരം പറയുന്നു: സമ്പത്തിലും ബലത്തിലും സൗന്ദര്യത്തിലും ജ്ഞാനത്തിലും കൂടാതെ ഭൗതികമായി അഭിലഷണീയമായ എല്ലാറ്റിലും സവിശേഷമായി പ്രഭാവശാലിയെയും സമർത്ഥനുമായ ആരെയും എന്റെ സമ്പൂർണ്ണ ശക്തിയുടെ ഒരു നിസ്സാരമായ കണികയുടെ ഉൽപ്പന്നമായി കണക്കാക്കേണ്ടതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഏറ്റവും പ്രഭാവശാലിയായിട്ടുള്ള ഒരാളെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും, ഇപ്പൊ നമ്മള് പലരും പറയാറ്, ഇപ്പൊ നമ്മൾക്ക് സയന്റിസ്റ്റ് ഒക്കെ നമ്മൾ പറയാറുണ്ടല്ലേ, ആൽബർട്ട് ഐൻസ്റ്റീൻ, ഐസക് ന്യൂട്ടൻ, അങ്ങനെ പലരെയും പറ്റിയിട്ട് നമ്മൾ പറയാറുണ്ട്. ഒരുപാട് ബുദ്ധിശാലികളാണ് അവര്. നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. അവര് ഇതുപോലും ഗവേഷണം നടത്താനായിട്ട് അവര് ബ്രെയിൻ പോലും
എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറയാറുണ്ട് അല്ലെ. ഇവരുടെ തലകളൊക്കെ എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും ബുദ്ധി എന്നറിയാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ എടുത്തു കഴിഞ്ഞാൽ പോലും അത് ഭഗവാന്റെ ആ ഒരു പ്രഭാവത്തിന്റെ ഒരു കണിക പോലും ആവില്ല. ഒരു അംശം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ, ആത്മാവ് എന്ന് പറയുന്നത് ഒരു തലമുടി നാടിന്റെ ആ തുമ്പിന്റെ ഒരു 10,000-ത്തിൽ ഒരു അംശമാണ്. അപ്പൊ അതിലെ ഒരു ബുദ്ധി എന്ന് പറയുന്നത് അത്രയും പോലും ഒന്നുമില്ല. അത്രയും നിസ്സാരമായിട്ടുള്ള ഒരു അംശമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആകയാൽ ഭഗവാനായി അനുഗ്രഹീതരാകാതെ ആർക്കും ഒരളവിലും സ്വതന്ത്രമായി ശക്തരാകാൻ കഴിയില്ല. അപ്പൊ നമ്മള് ബുദ്ധിയുള്ളവരാണെങ്കിൽ, നമ്മൾ സൗന്ദര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാന്റെ സൗന്ദര്യത്തിന്റെ ഒരു അംശമാണ് നമ്മളിൽ പ്രകടമാകുന്നത്. ഭഗവാന്റെ ബുദ്ധിയുടെ ഒരംശമാണ് നമ്മളിൽ പ്രകടമാകുന്നത്. ഭഗവാന്റെ കീർത്തിയുടെ ഒരംശമാണ് നമ്മൾക്ക് കീർത്തിയായി വരുന്നത് എന്ന് ആലോചിക്കണം. അപ്പൊ സ്വതന്ത്രമായിട്ട് ശക്തരാകാനായിട്ട് ആർക്കും കഴിയില്ല. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് സാധിക്കുള്ളൂ. ഭഗവാൻ തന്റെ ശാശ്വത നിത്യ മുക്ത സഖാക്കളോടൊപ്പം ഭൂമിയിൽ അവതരിക്കുമ്പോൾ അവിടുത്തെ സ്വന്തം ദിവ്യശക്തി പ്രദർശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, തന്റെ സഹചരന്മാരായ ഭക്തന്മാർക്കും തന്റെ അവതാര ദൗത്യം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ ശക്തി നൽകി അനുഗ്രഹിക്കുന്നു. ഭഗവത്ഗീത 4:5 ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: ഭഗവാനും അവിടുത്തെ നിത്യസഖാക്കളും പലതവണ ഭൂമിയിൽ അവതരിക്കുന്നു. ഭഗവാൻ ആ അവതാരങ്ങളുടെ വ്യത്യസ്ത ഭൂമികളെയെല്ലാം ഓർക്കുന്നു. എന്നാൽ ഭഗവാന്റെ പരമേച്ഛയാൽ സഖാക്കൾ അതൊക്കെ വിസ്മരിക്കുന്നു. ഈ ശ്ലോകത്തിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഞാനും അർജുന, ഞാനും നീയും ഒരുപാട് ജന്മങ്ങളായി ഇവിടെയുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇനിയും ഉണ്ടാവും എന്നുള്ളതാണ് അതിൽ പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ പുനർജന്മത്തിനെ എന്താണ് സ്ഥിരീകരിക്കുന്ന ഒരു ശ്ലോകമാണ് അത്. അപ്പൊ പല വിധത്തിൽ. പക്ഷെ എന്താണ് നമ്മളും ഭഗവാൻ തമ്മിലുള്ള വ്യത്യാസം? ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണ്. ഭഗവാന്റെ സ്വയം ശരീരത്തിലാണ് വരുന്നത്. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമല്ല ഭഗവാന്റെ, സച്ചിദാനന്ദ സ്വരൂപമാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർക്കുന്നു. നമ്മളോ, നമ്മൾ മറന്നു പോകണം. നമ്മുടെ ഒരു ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോഴും കഴിഞ്ഞ ജന്മങ്ങളെ കുറിച്ച് നമ്മൾ മറന്നു പോകുന്നു അല്ലെ. അതാണ്. എന്നാൽ ഭഗവാന്റെ പരമേച്ഛയാൽ സഖാക്കൾ അതൊക്കെ വിസ്മരിക്കുന്നു. പക്ഷെ ഇവിടെ വിസ്മരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് പറയുന്നത്? അതും ഭഗവാന്റെ ഇച്ഛയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്ടാവുക? നമ്മൾ ചെയ്ത ഒരു തെറ്റ് നമ്മൾക്ക് അറിയാണ്ട് തെറ്റിപ്പോയി, നമ്മൾക്ക് അറിയാണ്ട് ഒരു തെറ്റ് പറ്റി എന്ന് വിചാരിക്കൂ. നമ്മൾ പിന്നെ അത് ഓർക്കാനായിട്ട് ഇഷ്ടപ്പെടാറുണ്ടോ? ഇല്ല. നല്ല കാര്യങ്ങൾ, നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ എന്തെങ്കിലും അറിയാതെ പറ്റിപ്പോയൊരു തെറ്റ്, എപ്പോഴെങ്കിലും നമ്മൾക്ക് പറ്റിയ ഒരു അബദ്ധം നമ്മൾ വീണ്ടും ഓർക്കാനായിട്ട് ഇഷ്ടപ്പെടാറുണ്ടോ? ആ ഒരു ഓർമ്മ വന്നാൽ തന്നെ അതിൽ നിന്ന് മനസ്സിനെ മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുക അല്ലെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും നമ്മൾ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് എന്തായിരിക്കും? സന്തോഷമായിരിക്കില്ല അല്ലെ. എപ്പോഴും എന്നാൽ അയ്യോ അങ്ങനെ പറ്റിപ്പോയി എന്നുള്ള ഒരു റിഗ്രറ്റിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. കുറ്റബോധങ്ങൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഭഗവാന്റെ അനുഗ്രഹമാണ് നമ്മൾക്ക് എന്ത് തന്നിരിക്കുന്നത്? ആ മറവി എന്ന് പറയുന്നത്. അതുപോലെ അവിടുന്ന് ഭൂമിയിൽ നിന്ന് തിരോഭവിക്കുമ്പോൾ അവിടുത്തെ നിത്യസഖാക്കളെയും അവിടത്തോടൊപ്പം തിരികെ കൊണ്ടുപോകുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ വരുമ്പോ എന്താണ്? ഭഗവാന്റെ പാർശ്വരുടെ കൂടെ വരികയാണ്. അവരെ തിരിച്ചു കൊണ്ടുപോകുകയും ചെയ്യും അല്ലെ. അർജുനനിൽ നിക്ഷിപ്തമായിരുന്ന തേജസ്സും ശക്തിയും ഭഗവാന്റെ ദൗത്യം പൂർത്തീകരിക്കുവാൻ ആവശ്യമായവയായിരുന്നു. അതിനാൽ എന്തുണ്ടായി? ദേവന്മാരെ പോലും വിസ്മയിപ്പിക്കുന്ന അർജുനന്റെ അമ്പരിപ്പിക്കുന്ന ശക്തികൾ മേലിൽ ആവശ്യമില്ലായിരുന്നു. മാത്രവുമല്ല അവ സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുവാൻ ഉദ്ദേശിച്ചുള്ളതും അല്ലായിരുന്നു. അർജുനനെ പോലെയുള്ള മഹാഭക്തന് പോലും അഥവാ സ്വർഗലോകത്തിലെ ദേവന്മാർക്ക് പോലും ഭഗവാനാൽ ശക്തികൾ പ്രദാനം ചെയ്യാനും പിൻവലിക്കാനും സാധ്യമെങ്കിൽ അത്തരം ശ്രേഷ്ഠ ആത്മാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ വെറും നിസ്സാരന്മാരായ സാധാരണ ജീവന്മാക്കളുടെ കാര്യം എന്ത് പറയാൻ? അപ്പൊ എന്താണ് നമ്മളുടെ ഈ ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഭഗവാൻ നമ്മൾക്ക് തരണേന്ന് മനസ്സിലാക്കണം. അർജുനന് യുദ്ധം ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ആ അപരിമേയമായിട്ടുള്ള, നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത ശക്തികൾ ഭഗവാൻ കൊടുത്തിരുന്നത്. എന്നാൽ ഭഗവാൻ തിരിച്ചു പോയി കഴിയുമ്പോൾ ആ അവതാര ഉദ്ദേശം കഴിഞ്ഞു അല്ലെ. അർജുനന്റെ ആ യുദ്ധത്തോടു കൂടി കഴിഞ്ഞു. ഇനി അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് അതെല്ലാം ആരും തിരിച്ചെടുത്തു? ഭഗവാൻ തിരിച്ചെടുത്തു. അപ്പൊ ഭഗവാൻ എന്തെങ്കിലും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, നമ്മൾക്ക് അതിന്റെ ഉപയോഗം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഭഗവാൻ അത് തിരിച്ചെടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാഠം എന്തെന്നാൽ ഭഗവാനിൽ നിന്ന് കടം വാങ്ങിയ തന്റെ ശക്തിയിൽ ആരും അഹങ്കരിക്കരുത്. മറിച്ച് സ്വബോധമുള്ള ഒരുവൻ അത്തരം അനുഗ്രഹങ്ങൾക്ക് ഭഗവാനോട് കടപ്പെട്ടവനായിരിക്കുകയും അത്തരം ശക്തികൾ ഭഗവത് സേവനത്തിനായി നിശ്ചയമായും വിനിയോഗിക്കുകയും ചെയ്യണം. അത്തരം ശക്തികൾ എപ്പോൾ വേണമെങ്കിലും ഭഗവാനെ പിൻവലിക്കാൻ കഴിയും. ആകയാൽ അവിധമുള്ള ശക്തിയുടെയും ഐശ്വര്യത്തിന്റെയും ഉത്തമ വിനിയോഗം അവയെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തുകയാകുന്നു. അപ്പൊ നമ്മൾക്ക് സമ്പത്ത് ഒരുപാട് ദാനമായി കിട്ടിയിട്ടുണ്ട്, ശക്തി ദാനമായി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് അങ്ങനെ പല ബുദ്ധി ദാനമായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? നല്ല കാര്യത്തിന് വേണ്ടിയിട്ട്.
ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അതിനെ പാഴാക്കരുത്. കാരണം അത് ഏത് നിമിഷം വേണമെങ്കിലും ഭഗവാന് തിരിച്ചെടുക്കാം. അപ്പൊ നമ്മളത് പാഴാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഉടനെ ഭഗവാൻ എന്ത് ചെയ്യും? തിരിച്ചെടുക്കും. നല്ല രീതിയിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് അറിയണം. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ശക്തി ഭഗവാൻ നമ്മൾക്ക് തരികയാണെങ്കിലും, എന്ത് അനുഗ്രഹം ഭഗവാൻ തരുവാണെങ്കിലും അത് ഭഗവാനിൽ സമർപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് ലഭിക്കുന്നതിന്റെ ഒരു ഭാഗമെങ്കിലും ഭക്തി സേവനത്തിന് വേണ്ടി ചെലവാക്കണം എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ അഹങ്കരിക്കാനായിട്ട് ഒന്നുമില്ല. എല്ലാം ഭഗവാന്റേതാണ്. അത് ഏത് നിമിഷം വേണമെങ്കിലും ഭഗവാൻ തിരിച്ചെടുക്കാം എന്നുള്ളതാണ് ഈ ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി നാളെ നമ്മൾക്ക് കാണാം കേട്ടോ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.